മഹാനായ വടകര മമദാജി തങ്ങൾ ഇവിടുത്തെ വർക്കത്തുകൊണ്ട് അള്ളാഹു എം വളക്കാക്കട്ടെ. ബഹുമാനപ്പെട്ട അവേലത്തു തങ്ങളും കാന്തപുര ഉസ്താദും കാസർകോട് കോട്ടിക്കുളം അബ്ദുൽ അസീസ് ഖാദിരി അവരുടെ വീട്ടിൽ മൗലിദിന് പോവുകയാണ്. ഉസ്താദ് അവർകള് മർക്കസിന്ന് വണ്ടി കയറി, ബഹുമാനപ്പെട്ട അവേലത്ത് തങ്ങള് അവേലത്തുനിന്ന് കയറി നേരെ വിട്ടു ചെറുവണ്ണൂർ. ബഹുമാനപ്പെട്ട മുഹമ്മദ് ഹാജി തങ്ങളെ കൂട്ടിയിട്ട് അവര് മൗലിദിന് പോവാണ് കോട്ടിക്കുളത്തേക്ക്. ഡ്രൈവറിൽ ലത്തീഫ്, അദ്ദേഹം ഉത്സാഹഭരിതനാണ്, ഉസ്താദ് അവർക്ക് ചേർന്ന സാരഥിയാണ്, വണ്ടി ഓടിക്കാനൊക്കെ നല്ല ഉഷാറും പരിചയവും എടുക്കും, നല്ല ക്ഷമയും. പക്ഷെ അബ്ദുൽ ലത്തീഫിന് ഒരൊറ്റ പ്രശ്നമുണ്ട്, മക്കളില്ല. വല്ലാതെ ബുദ്ധിമുട്ടിയിട്ടുണ്ടതിന്റെ പേരിൽ കോഴിക്കോട്ട് ആദ്യമായി സ്കാനിങ് യന്ത്രം വന്നപ്പോൾ സ്കാൻ ചെയ്തു PVS-ൽ. അന്ന് സ്കാൻ ചെയ്യുന്നതും ഡോക്ടർമാരാണ്. അവര് റിസൾട്ട് കയ്യിൽ തന്നുകൊണ്ട് പറഞ്ഞു, നിന്റെ ഭാര്യയ്ക്ക് 1% പോലും ഗർഭിണിയാകാനുള്ള സാധ്യതയില്ല, അതുകൊണ്ട് ചികിത്സയും ഇംഗ്ലീഷ് മരുന്നും കുത്തിക്കേറ്റി ഈ പെണ്ണിനെ കൊല്ലരുതേ. ലത്തീഫ് അപ്പോൾ വല്ലാതെ കരഞ്ഞുപോയി. പക്ഷേ AP ഉസ്താദ് പറഞ്ഞു, നമ്മക്ക് മമദാജി തങ്ങളോട് പറയടോ. മമദാജി തങ്ങളെയും കൂട്ടി കോട്ടിക്കുളം അബ്ദുൽ അസീസ് ഖാദിരിയുടെ മൗലിദിന് പോവാണ്. കോട്ടിക്കുളം ഉസ്താദ് എന്ന് പറയുന്ന സൂഫി സാത്വികൻ ആള് കുറച്ച് ഗൗരവക്കാരനാണ്. ആ വ്യക്തിയുടെ ചില പദപ്രയോഗങ്ങൾ കുറച്ച് കണിശമാണ്. കോട്ടിക്കുളത്തെ ചീത്ത പറയുന്നവരുണ്ട് പലരും, ആ വലിയ മനുഷ്യനെ ആക്ഷേപിക്കുന്നവരുണ്ട് പലരും. അവരൊക്കെ അറിയണം, കോട്ടിക്കുളത്തിന്റെ വീട്ടില് മൗലിദോതാം പോകുന്നത് നാട്ടിലെ മൊല്ലയല്ല. മൗലിദ് ചെല്ലാൻ പോണത് ആരാണ്? മമദാജി തങ്ങളാണ്, അവേലത്തെ തങ്ങളാണ്. അവരെയൊക്കെ വീട്ടിൽ ഒരുമിച്ച് കൂട്ടി മൗലിദ് നടത്തിയ ബഹുമാനപ്പെട്ട കോട്ടിക്കുളവും കനമുള്ള ആള് തന്നെ. ബഹുമാനപ്പെട്ടവരെ വീട്ടിലേക്ക് മൗലിദിന് പോകുന്ന വണ്ടി ഓടിക്കുന്ന ലത്തീഫ് എന്ന് പറയുന്ന ഡ്രൈവർ, മാഹിയിൽ പരിചയമില്ലാത്ത പെട്ടെന്നൊരു ഹമ്പ്, നേരത്തെ ഇല്ലാത്തത്, പെട്ടെന്ന് ശ്രദ്ധയിൽ പെട്ടില്ല, അതുകൊണ്ട് തന്നെ ഹമ്പിന്റെ മുകളിൽ വണ്ടി അങ്ങ് മറിഞ്ഞു. അല്ല, മറിഞ്ഞതല്ല, ഒന്ന് കുലുങ്ങി എടുത്തെറിഞ്ഞ പോലെ. അമ്മദാജി തങ്ങൾ ചൂടായി, ആരടാ വണ്ടി ഓടിക്ക, APന്റെ ഡ്രൈവർ തന്നെ അല്ലേ? പിന്നെ ചോദിച്ചു, ഓന് മക്കളില്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നു പറഞ്ഞിട്ടില്ലേ? മദാജി തങ്ങൾ ഒരാഴ്ച മുമ്പ് വീണിട്ട് ചെറിയെന്തോ ഒരു പ്രശ്നവും പറ്റിയിട്ടുണ്ടായിരുന്നു. ആ വീഴ്ചയുടെ ആഘാതത്തോടൊപ്പം ഈ കുലുക്കത്തിന്റെ വേദനയും അതുകൊണ്ട് പൊട്ടിത്തെറിച്ചതാണ്. പക്ഷെ ആ പൊട്ടിത്തെറി വേഗം വിഷയം മാറിപ്പോയത് കൊണ്ട് എല്ലാവർക്കും സന്തോഷമായി. അബ്ദുൽ ലത്തീഫ് ആശ്വസിച്ചു, ബഹുമാനപ്പെട്ടവരെ വാക്ക്, ഓന് മക്കളില്ലെങ്കിൽ ഞാൻ. അവേൾത്ത് തങ്ങള് പറഞ്ഞു, ഓൻ തന്നെ ഉണ്ടാക്കട്ടെ. AP ഉസ്താദ് ആ തമാശയിൽ പങ്കുചേർന്നു, ആരാക്കിയാലും വേണ്ടിയില്ല, ഓന് കുട്ടിയുണ്ടായേ പറ്റും. ഏതായാലും പിന്നെ ഒന്നും പറഞ്ഞില്ല. ആ വലിയ ആലിമീങ്ങൾ, ആ വലിയ മഹാന്മാർ അവർക്കൊത്ത ചർച്ചകളിലൂടെ ആ യാത്ര പൂർത്തീകരിച്ചു. ഒരാഴ്ച കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോ ഭാര്യ സ്വകാര്യം പറയുന്നു. ആ ഭാര്യയുടെ ഒരു നാത്തൂന് നഴ്സാണ് അവളെ വിളിച്ചു വരുത്തുന്നു. അവര് രണ്ടും കൂടി പറഞ്ഞ സ്വകാര്യം പിന്നെ കാര്യമാകുന്നു. അത് പിന്നെ ആശുപത്രിയിൽ പോയി ഉറപ്പുവരുത്തുന്നു. ഭാര്യ ഗർഭിണിയാണ്, അൽഹംദുലില്ലാഹ്. അന്ന് അബ്ദുൽ ലത്തീഫ് സന്തോഷിച്ചു, കാന്തപുര ഉസ്താദ് സന്തോഷിച്ചു. ഉസ്താദ് അവർകൾ പറഞ്ഞു, നമുക്കിന്ന് വയല് കഴിഞ്ഞ് കോഴിക്കോട്ട് കൂടി പോരാം. നടക്കാവില് അബൂബക്കറാജിന്റെ വീട്ടില് ഇന്ന് അവിടെയുണ്ട് മഹാനവർകൾ, നമുക്ക് കണ്ടിട്ട് പറയാം. പാതിര നേരത്ത് അമ്മദാജി തങ്ങളെ മജിലിസും കഴിഞ്ഞ് അവിടെ ഇരിക്കുമ്പോ കാന്തപുരം ഉസ്താദ് ചെന്നിട്ട് നമ്മളെ എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട അമ്മദാജി തങ്ങള് പറഞ്ഞു, അതെ ലത്തീഫിന് മക്കളുണ്ട്, അതെന്നെ. അപ്പൊ നിങ്ങൾ പറയണ്ടല്ലോ, നമ്മളല്ലേ എന്റെ ആള്. സുബ്ഹാനല്ലാഹ്, ചിരിക്കണോ?
കരയണോ? അൽഹംദുലില്ലാ, സന്തോഷമായി പോയി. ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോ മിഅ്റാജ് നേർച്ച മഹാനവർകളുടെ വീട്ടിൽ കണ്ടിയിൽ വടകരയിൽ. ആ നേർച്ചക്ക് കാന്തപുര ഉസ്താദ് എല്ലാ കൊല്ലവും പോകാറുണ്ട്. ജീവിതകാലത്ത് നടത്തി വരുന്ന പരിപാടിയാണ്. ഒരു കൊല്ലം പോകാതിരുന്നപ്പോൾ മഹാനവർകൾ പറഞ്ഞു നാളെ വീട്ടിലേക്ക് വരണം. ചെന്നു. ചെന്നപ്പോൾ ഉസ്താദവർഗളുടെ കാറ്, ട്രൂപ്പർ, അന്ന് കേരളത്തിൽ മറ്റാർക്കും ഇല്ലാത്ത മനോഹരമായ വാഹനം. ആ വാഹനത്തിന്റെ പിന്നിൽ ഒരാടിനെയും വെച്ചു കയറ്റിക്കൊടുത്തു. ഞാൻ നിങ്ങളെ വിളിക്കുന്നത് നിങ്ങൾക്കൊരു സൽക്കാരം തരാനാണ്. നിങ്ങൾ വന്നില്ല, ഇപ്പോൾ വന്നു. ഇത് കൊണ്ടുപോകണം. ഇത് ഞാൻ പാകപ്പെടുത്തി തല വേറെ, കാല് വേറെ, സൂപ്പ് വേറെ നിങ്ങൾക്ക് തരലുണ്ട്. ഇത് നിങ്ങൾ കൊണ്ടുപോകണം. അബ്ദുൽ ലത്തീഫ് ആ വണ്ടിയുടെ ഡ്രൈവറായിരുന്നു. ഉസ്താദിന്റെ വണ്ടിയാണ്. ആ വണ്ടി വൃത്തിയിൽ, ശ്രദ്ധയിൽ, കാര്യഗൗരവത്തോടെ, ദുർഗന്ധം വരാതെ, എ സി കേടുവരാതെ നോക്കേണ്ടതാണ്. പക്ഷേ മമ്മദാജിത്തങ്ങൾ തന്നതാണ്. ആ ആടും ഭാഗ്യവാൻ തന്നെ. ഉസ്താദിന്റെ വണ്ടിയിൽ കയറിയ പലരും ആ വണ്ടിന്റെ മഹത്വം പറയുന്ന കൂട്ടത്തിൽ ലൗകാന മുത്തകല്ലിമൻ, ആ ആടിനും പറയാൻ പറ്റുമായിരുന്നെങ്കിൽ പറയുമായിരുന്നു. ഞാനും വണ്ടി കയറിയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, വടകരയിൽ നിന്ന്, ചെറുവണ്ണൂരിൽ നിന്ന് കാന്തപുരം വരെ ആ ആട് വണ്ടിയിൽ സഞ്ചരിച്ചു. മഹാനവർകളുടെ വാത്സല്യം ഓർക്കണം, അലിമീങ്ങളോടുള്ള സ്നേഹം ആലോചിക്കണം. ഇതൊക്കെ മാമൂല് എന്നാരും കരുതി ആരെയും ആരും നിസ്സാരപ്പെടുത്തരുത്. മഹാന്മാരെ ബറക്കത്ത് നമ്മളെ ജീവിതത്തിലും പെരുമാറ്റത്തിലും അല്ല കാണിച്ചു തരട്ടെ. നമ്മളെ സ്വഭാവത്തിലും വർത്തമാനത്തിലും അല്ലാഹു നിറച്ചു തരുമാറാകട്ടെ. ആ മഹത്തുക്കളെയൊക്കെ പറയുമ്പോൾ നമുക്ക് ഉൾപ്പുളകമാണ്, സന്തോഷമാണ്. നഹനു മിൻഹും, നമ്മൾ അവരുടെ ആളുകളാണ്, അവര് നമ്മുടെ ആളുകളാണ്. ആ അഭിമാനം നമ്മുടെ സിരകളിൽ അല്ലാഹു നിറച്ചു തരട്ടെ. സക്കറാത്തിന്റെ നേരത്ത് ആ മഹാന്മാരെ തണല് അല്ലാഹു നമുക്ക് കാണിച്ചു തരട്ടെ. ഇബ്ലീസുല്ലഴീൻ, അവരെ പേടിച്ചു ഓടി മറയണം. അതിനുമാത്രം ഈ മഹാന്മാരെ തണലും കാവലും അല്ലാഹു നമുക്ക് കാണിച്ചു തരുമാറാകട്ടെ. അവരൊക്കെയാണ് നമ്മളെ വാപ്പമാര്, അവരൊക്കെയാണ് നമ്മളെ നേതാക്കള്, അവരൊക്കെ എന്റെ ആളുകളാണ്. വേറെ ആർക്കു പറയാനുണ്ട് ഇത്തരം ചില മഹാമഹാന്മാരെ, വമ്പന്മാരെ? അഭിമാനപൂർവം സഹാബത്ത് പാടിയ പാട്ട് ഈ മഹത്തുക്കളെ പേരിൽ നമ്മൾ ഇപ്പോഴും പാടുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അബ്ദുൽ ലത്തീഫിന്റെ ഭാര്യ ഗർഭിണിയാണ്. ആ വിവരം ഉസ്താദ് പറയാൻ ചെന്നു നമ്മളെ ബഹുമാനപ്പെട്ടവർ ബാക്കി ഇങ്ങോട്ട് പൂരിപ്പിച്ചു. അവരുടെ കണ്ണുകൾ വല്ലാത്ത കണ്ണുകൾ, അവരുടെ കാതുകൾ വല്ലാത്ത കാതുകൾ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, കാന്തപുര ഉസ്താദ് പറഞ്ഞു നമുക്ക് നേർച്ചക്ക് പോകണം. പോയി. ആ നേർച്ചയും കഴിഞ്ഞ് മമ്മദാജി തങ്ങളൊരു മൂലയിൽ കണ്ണുമടച്ചിരിക്കുന്നു. എല്ലാവരും സംഭാവനകൾ കൊടുക്കുന്നു, ആ സംഭാവനകൾ സ്വീകരിക്കുന്നു. കണ്ണു തുറക്കുന്നേ ഇല്ല. കാന്തപുര ഉസ്താദ് 100 രൂപ എടുത്തിട്ട് അബ്ദുൽ ലത്തീഫിന്റെ കൈകളിൽ കൊടുത്തിട്ട് പറഞ്ഞു നീ കൊണ്ടുപോയി കൊടുക്ക്. ലത്തീഫ് ആ 100 രൂപയുമായി മമ്മദാജി തങ്ങളുടെ അടുക്കലേക്ക് എത്തുമ്പോൾ കണ്ണു തുറന്നിട്ടില്ല. മമ്മദാജി പറഞ്ഞു എപ്പിന്റെ ഡ്രൈവറോട്, ഞാൻ പൈസ വാങ്ങൂല, ഈ പൈസ ഞാൻ വാങ്ങൂല കുട്ടി, നമ്മളെ വക ഫ്രീ. സുബ്ഹാനല്ലാഹ്. എപി ഉസ്താദ് ഓടിച്ചെന്ന് പറഞ്ഞു അതുവിടുന്ന് വാങ്ങണം, അതുവിടുന്ന് വാങ്ങണം. അതൊരു പൊരുത്തത്തിനാണ്, കാലാകാലത്തേക്കുള്ള വർക്കത്തിനാണ്. അപ്പൊ വാങ്ങി. ആ അബ്ദുൽ ലത്തീഫിന് പിന്നെയും കുഞ്ഞുങ്ങളുണ്ടായി. ആ പെൺകുട്ടിയെ ഈയിടെ അദ്ദേഹം വിവാഹം ചെയ്തയച്ചു, അതിൽ കുട്ടികളുണ്ടായി. അടഞ്ഞ വാതിലുകൾ തുറക്കുന്നതാര്? മുസബ്ബിബുൽ അസ്ബാബായ റബ്ബ് സബബ് വെച്ചിട്ടുണ്ട്. ആ സബബുകൾ എന്തെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ സബബുകളിലേക്ക് നമ്മൾ അങ്ങു ചെന്നിട്ട് നമ്മൾ വാതിൽ തുറക്കുമ്പോൾ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂൻ, മുത്തു നബി തങ്ങൾ അമ്ന് നൽകി. ആമന റസൂലു,
റസൂലുള്ള നമുക്ക് അമ്നി നൽകുകയാണ്. അതാണ് ആയത്തിൽ പറഞ്ഞത്. റസൂലുള്ള ഈമാനുള്ള ആളാണ് എന്നല്ല ആ ആയത്തിന്റെ തഫ്സീർ. അങ്ങനെ ഒരു തഫ്സീർ ഇല്ലെന്നും പറയുന്നില്ല. ആമന റസൂലു, ഓടി ചെല്ലുന്ന മുഅ്മിനീങ്ങൾക്ക് അല്ലാഹുവിന്റെ റസൂല് അമ്നി നൽകുകയാണ്. എന്തുകൊണ്ട് അമ്നില്ല? റബ്ബനാ ലാ തഹ്മിൽ അലൈനാ ദ്വാരക്കുമ്പോൾ ഇവർ ആമീൻ പറഞ്ഞാൽ അമ്നായില്ലേ? റബ്ബനാ വലാ തുഹമ്മിൽനാ, റസൂലുള്ള ദുആ ചെയ്യുന്നു, ഇവർ ആമീൻ പറയുന്നു, അമ്നി ആയില്ലേ? റബ്ബനാ ലാ തുആഖിദ്നാ, അല്ലാഹ് പഠിപ്പിച്ച ദുആ റസൂലുള്ള നിർവഹിക്കുമ്പോ ഇവർ ആമീൻ പറയുന്നു, അമ്നി ആയില്ലേ? ഈ അമ്നി കൊടുക്കുന്നവനാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുസബ്ബിബുൽ അസ്ബാബായ റബ്ബ് സബബ് വെച്ചു. ആ സബബ് ദുആയാണ്, ആ സബബ് സ്വലാത്താണ്, ആ സബബ് സദഖയാണ്, ആ സബബ് ഔലിയാക്കളെ പൊരുത്തമാണ്. അവരൊന്നു വേണ്ടിയിട്ട് ഒരു നോട്ടം നോക്കുകിൽ അൽഹംദുലില്ലാഹ്. അങ്ങനെയാണ് മുക്കത്ത് ഒരു സഹോദരി, മക്കളില്ല. സി എം വലിയുള്ള പറഞ്ഞു മക്കളുണ്ട് പത്തു മക്കൾ. ആ പത്തു ആൺമക്കൾ, ആ പത്തു മക്കളും വിവാഹം കഴിക്കും. അപ്പോൾ പത്തു പെൺമക്കൾ മരുമക്കൾ. നല്ല ധൈര്യത്തിൽ ഒരുങ്ങിക്കോ, റഹ്മാനായ റബ്ബേ, പത്തു പേർ ഒരു പെണ്ണ് പറയണമെങ്കിൽ ഒരുപക്ഷെ 15-16 കൊല്ലത്തെ ഗ്യാപ്. ആ മക്കളൊക്കെയും ശേഷിക്കണം, ബാക്കി ജീവിച്ച് കിട്ടണം. അത് പഴയ കാലമാണ്. അസുഖവും വെപ്രാളവും രോഗങ്ങളും ചികിത്സയില്ലാത്ത നമ്മുടെ നാടൻ സാഹചര്യങ്ങളും ഇല്ല. ആ പത്തും ബാക്കിയായി. ആ പത്തും കല്യാണം കഴിച്ചു. റഹ്മാനായ റബ്ബേ, ഒരു 10, 30, 40 കൊല്ലത്തേക്ക് മഹാനായ സി എം വലിയുല്ലാഹി വലിച്ചെറിഞ്ഞതാണ് അങ്ങനെ ഒരു പ്രസ്താവന. അതങ്ങനെ തന്നെ ക്ലിയറായി എല്ലാ അർത്ഥത്തിലും കാണുകയാണ്. ആർക്ക് ഈ അനുഭവങ്ങളെ തേച്ചു മായ്ച്ചു കടന്നു പോകാൻ കഴിയും? ഇല്ല. ഞാൻ അവിടെ ദീർഘിപ്പിച്ചു സംസാരിക്കുന്നില്ല. റഹ്മാനായ റബ്ബ് ആ മഹത്തുക്കളെ വറക്കത്തുകൊണ്ട് നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹാരം അല്ലാഹു എളുപ്പമാക്കട്ടെ.